ദൈവത്തിന് സ്തുതി. പ്രഭാതകിരണത്തിലേക്ക് സ്നേഹവന്ദനം. ഭാഗം 2248. ഇന്ന് ഫെബ്രുവരി മാസം 25-ാം തീയതി, 56-ാമത്തെ ദിവസത്തിൽ. ഇന്ന് വലിയ നോമ്പ് 10-ാം ദിനമാണ്. ക്രിസ്തുയേശു നമ്മോട് കൂടെയുണ്ടെന്ന് വാഗ്ദാനമൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെയാണ് വിശുദ്ധനായ മത്തായി ശ്ലീഹായുടെ സുവിശേഷം തീരുന്നത്. യുഗാന്ത്യത്തോളം അവൻ കൂടെയുണ്ടെന്ന്. പക്ഷേ അതിനൊരു തുടർ വിചാരം, അനുബന്ധ ചിന്ത നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കണ്ടേ. ദൈവം നമ്മോട് കൂടെ ആകുമ്പോഴും നമ്മൾ ആരുടെ കൂടെയാണ്? ഈ ദൈവബോധത്തിന്റെ കൂടെ തന്നെയാണ്. അതിലൊന്ന് ഉറപ്പുവരുത്തണ്ടേ. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്, യേശു പറഞ്ഞു, ശരിയാണ്, എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. അതൊരു ഉറപ്പാണ്. അങ്ങനെ ഒരു ഉറപ്പ് യേശു നൽകുമ്പോഴും ജീവിതം എപ്പോഴും ഒരുപോലെ തന്നെ ആയിരിക്കുമെന്ന് അവിടുന്ന് ഉറപ്പ് നൽകുന്നില്ല കേട്ടോ. അതുകൂടി ഒന്ന് ഓർക്കണം, തിരിച്ചറിയണം. ജീവിതം എപ്പോഴും ഒരുപോലെയാണ് എന്ന് വെച്ചാൽ വളരെ സുഖകരമായ രീതിയിൽ ആയിരിക്കുമെന്ന് കരുതരുത്. അവിടെ പിന്നെ വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും ഉണ്ടാവും. സങ്കടവും സന്തോഷവും ദുരന്തവും രോഗവുമൊക്കെയായി ഒരുപാട് ഋതുഭേദങ്ങളിലൂടെ ജീവിതം കടന്നു പോകേണ്ടതുണ്ട്. കാലാവസ്ഥയെ നോക്കിയാൽ മതി, പ്രകൃതിയെ നോക്കിയാൽ മതി. ഇല പൊഴിയാനൊരു കാലം, തളിരില വരാനൊരു കാലം, എല്ലാം അങ്ങനെ തന്നെയാണ്. മഴയ്ക്കും മഞ്ഞിനും വെയിലിനുമൊക്കെ ഓരോരോ കാലങ്ങൾ. അപ്പോഴും ഈ ചെറിയ പ്രാണന് ഒരു ബലം ഉണ്ടാവും. എന്താണ്? കൂട്ടായിട്ട് അവിടുന്ന് ഒപ്പമുണ്ടാവും. ആ ഒരു തിരിച്ചറിവാണ്, അതൊരു വെളിച്ചം കൂടിയാണ്. ആ വെളിച്ചമാണ് നമ്മുടെ മുഴുവൻ പ്രതിസന്ധികളെ, നമ്മളെ സമ്മർദ്ദത്തിലാക്കുന്ന എല്ലാ സാഹചര്യത്തെയും ചുറ്റുപാടുകളെയും അതിജീവിക്കാനും മറികടക്കാനും ഒക്കെ ആയിട്ട് ഒരാളെ പ്രേരിപ്പിക്കുന്നു, സഹായിക്കുന്നു. അങ്ങനെ കൂടെ ഉണ്ട് എന്ന് ഉറപ്പ് തന്ന ദൈവത്തെ അനുഭവിപ്പാനായിട്ട്, രുചിച്ചറിയാനായിട്ട് ഓരോരുത്തർക്കും സാധിക്കട്ടെ. 2, ആ ദൈവത്തോട് ഒപ്പമുണ്ട് താനെന്ന് ഓരോരുത്തർക്കും ഒരു ഉറപ്പ് തിരിച്ചു കൊടുക്കാനായിട്ട് ജീവിതത്തെ ഒന്നുകൂടി പാകപ്പെടുത്തിയെടുക്കട്ടെ. 3, ജീവിതത്തിൽ ഒപ്പമുള്ള മനുഷ്യരെ യേശുവിൻ്റെ മിഴികളിലൂടെ ഒന്ന് കാണാനായിട്ട്, അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനായിട്ട്, അവർക്കൊരു കാവലാകാനായിട്ട് സാധിക്കണ്ടേ. അങ്ങനെയല്ലേ നമ്മൾ ക്രിസ്തുവിൻ്റെ ശരിയായ അനുയായികളായിട്ട് മാറുന്നത്. അതിനു വേണ്ടിയിട്ട് കൂടി ഈ നല്ല നോമ്പുകാലം നമുക്ക് നമ്മളെ തന്നെ പാകപ്പെടുത്താം. ആമേൻ.